ഹിന്ദുത്വത്തിന്റെ പേരു പറഞ്ഞ് ഹിന്ദുവിനെ ഏറ്റവും ദരിദ്രവൽക്കരിക്കപ്പെട്ട ജനതയായി മാറ്റുകയാണ് ബിജെപിയുടെ ലക്ഷ്യമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിപിഎം കൈതപ്രം ബ്രാഞ്ച് ഓഫീസായ ഇഎംഎസ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്ത്യ നേരിടുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. സിപിഎം കൈതപ്രം ബ്രാഞ്ച് ഓഫീസായ ഇഎംഎസ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ ഇതുവരെ ആർജിച്ച എല്ലാത്തിനെയും തകർക്കുന്ന മുദ്രാവാക്യമാണ് RSS ഉയർത്തുന്ന ഹിന്ദുത്വ ഇന്ത്യ. ഹിന്ദുത്വത്തിൻ്റെ പേര് പറഞ്ഞ് ഹിന്ദുവിനെ ഏറ്റവും ദരിദ്രവൽക്കരിക്കപ്പെട്ട ജനതയായി മാറ്റുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. രാജ്യത്തെ 1% വരുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയാണ് BJP ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 2,00,000 കോടി രൂപയാണ് ഇവർക്ക് വേണ്ടി മോദി സർക്കാർ എഴുതിത്തള്ളിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുത്വത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഹിന്ദുവിനെ തന്നെ ഏറ്റവും ദരിദ്രവൽക്കരിക്കപ്പെട്ട ഒരു ജനതയാക്കി രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ആർക്കു വേണ്ടി? അംബാനിക്കും അദാനിക്കും വേണ്ടി, അല്ലെങ്കിൽ 1% വരുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടി. അവരാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ കവർന്നെടുക്കുന്നത്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ അവർ കയ്യേറി പിടിച്ചു. അത് കയ്യേറുന്നതിന് വേണ്ടി നമ്മുടെ ദേശാധികൃത ബാങ്കിൽ നിന്ന് കടം വാങ്ങി, ലക്ഷക്കണക്കിന് കോടി വാങ്ങി. ആ ലക്ഷക്കണക്കിന് കോടി കടം വാങ്ങിയിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ സ്വന്തമാക്കിയപ്പോൾ ഒരു നയാ പൈസ ഈ വാങ്ങിയ ലോണിൻ്റെ ഭാഗമായിട്ട്, കടത്തിൻ്റെ ഭാഗമായിട്ട് തിരിച്ചടച്ചിട്ടില്ല. പരിപാടിയിൽ PP ദാമോദരൻ അധ്യക്ഷനായി. TV രാജേഷ് ഫോട്ടോ അനാച്ഛാദനവും MBജിൻ MLA ബ്രോഷർ പ്രകാശനവും നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി കെ പത്മനാഭൻ ചിന്താ റീഡേഴ്സ് ഫോറം ഉദ്ഘാടനം ചെയ്തു. EP ബാലകൃഷ്ണൻ ഉപഹാര സമർപ്പണം നടത്തി. കെ സുമിത്രൻ, TV ചന്ദ്രൻ, മടക്ക ദാമോദരൻ, എം ശിവശങ്കരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ.